ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഐഷക്കുട്ടീൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്. ഫുൾ ഡേ ഒന്നുമില്ല, ഹാഫ് ഡേ ഉള്ളൂ. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ കാണാനും പറ്റും. അപ്പോൾ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയാക്കുകയാണ്. ചിക്കൻ കറി, നെയ്ച്ചോറ് ഒക്കെ റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ മോർണിങ്ങിലുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് വളരെ സിമ്പിളായിട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ഉള്ളത് നമ്മുടെ സ്വീറ്റ് ഐറ്റംസായിട്ട് ബർമസലി പായസമാണ്. പിന്നെ ഈ കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലും ഞാനൊരു പുൾമിയപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ സെയിം ഒരു കേക്കിൻ്റെ ഇത് വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ജാർ കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സെയിം കേക്ക് തന്നെയാണ്, അതിൻ്റെ സെയിം ഒരു പാറ്റേൺ വെച്ചിട്ട് തന്നെയാണ് പുൾമിയപ്പ് കേക്കും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ ലെയർ വെച്ച് കൊടുക്കും. പിന്നെ ഇതിലേക്ക് വെറ്റിയാനായിട്ട് നമ്മുടെ മിൽക്ക് മെയ്ഡും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. വിപ്പിംഗ് ക്രീം, അങ്ങനെ എല്ലാ ലെയറും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ ലെയറും കംപ്ലീറ്റ് ആയതിന് ശേഷം കുറച്ച് കാഷ്യു, പിന്നെ ബദാം എല്ലാം കൂടെ ഒന്ന്, ചെറി എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ടെടുക്കുകയാണ്. സ്പ്രിംഗിൾസ് ഒക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് സെറ്റാക്കാൻ വെച്ചത്. തലയും ചെയ്തതാണ് കേട്ടോ, ഇതിലേക്ക് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് മിൽക്കൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ടുള്ളതും, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ പാൽ വേണമെങ്കിൽ പാൽ ചേർക്കാം, ഫ്രഷ് ക്രീം വേണമെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കാം. കുറച്ചും കൂടെ ടേസ്റ്റ് വരണമെങ്കിൽ ഫ്രഷ് ക്രീം ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് മുന്നേ ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആ കേക്കൊക്കെ നന്നായിട്ട് പിടിച്ചു വരും. ഇതെന്ന് പറയുന്നത് നമ്മുടെ കേക്കിൻ്റെ ബാക്കി വന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മുടെ പുൾമിയപ്പ് കേക്കിനും ജാർ കേക്കിനൊക്കെ എടുത്തതിൻ്റെ ബാക്കി പോർഷൻസ് എല്ലാം കൂടെ ഞാനൊന്ന് കൈവച്ച് പൊടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ കേക്ക് പോപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തതാണ്. ഇത് പിന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെന്നുണ്ടെങ്കിൽ ന്യൂട്ടല്ല, മിൽക്ക് മെയ്ഡ് ഒക്കെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് ഈ സ്റ്റിക്കിലേക്ക് ആക്കി ഇതിനുള്ളിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന കാരണം നമ്മൾ ചിലപ്പോൾ സ്റ്റിക്ക് വെക്കുമ്പോൾ പൊടിഞ്ഞു പോവും. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിക്ക് ഉള്ളിലേക്ക് കയറ്റുക. ഈ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഒരു അംശം ഉള്ളത് കാരണം വൈറ്റ് ചോക്ലേറ്റ് അങ്ങോട്ട് കട്ട് ചെയ്യുമ്പോഴേക്കും ഇത് അതിൻ്റെ അകത്ത് അങ്ങ് സെറ്റായിക്കോളും, പിന്നെ അത് ഇളകി വരില്ല. അപ്പോൾ അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരത്തേക്ക് ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. ചിക്കൻ കറിയും നെയ്ച്ചോറ് ഒക്കെ റെഡിയായിട്ടുണ്ട്, ഒക്കെ സെറ്റാണ് കേട്ടോ, ഒക്കെ റെഡിയായി. പിന്നെ ഇവിടെ പായസമാണ്, ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ് പായസം. പായസം ഇപ്പോൾ അങ്ങോട്ട് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ എന്തായാലും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കേക്ക് മുറിക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കേക്ക് മധുരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാൻ ഒരു പാടായിരിക്കും, പിന്നെ മൊത്തത്തിലൊരു ഇൻകംപ്ലീറ്റ് ഫീലായി പോകും. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് സെറ്റായതിന് ശേഷം മധുരം കഴിക്കാമെന്നുള്ള രീതിക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് എല്ലാം ടേബിളിലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ആക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ബർത്ത്ഡേ ഫംഗ്ഷൻ ആണ് കേട്ടോ. അങ്ങനെ നമ്മളങ്ങനെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. കൊറോണയൊക്കെ ആയിട്ട് പിന്നെ സെക്കൻഡ് ബർത്ത്ഡേയും കൂടെ ആയതുകൊണ്ട് വളരെ ഇതായിട്ടൊന്നുമില്ല. പിന്നെ അവളുടെ ഒരു സന്തോഷത്തിന് ജസ്റ്റ് ഇതൊക്കെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഡ്രസ് ലെച്ചസ് കേക്കാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാർ കേക്ക്, ഇതും ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. പിന്നെ കുറച്ച് മുന്നേ തന്നെ ഞാൻ നമ്മുടെ പുൾമിയപ്പ് കേക്ക് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേക്ക് പോപ്സ്, അത് ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്ന വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ ചെയ്തു, വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അതാണ് സത്യം എന്ന് പറയുന്നത്. നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റിൽ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, അതും സ്വീറ്റ് തന്നെയാണ്. പിന്നെ ഐശുവിൻ്റെ വലിയ അപ്പോൾ ഒരു രണ്ട് ബോക്സ് മഞ്ച് മേടിച്ചെടുത്തിട്ടുണ്ട് ഐശുവിനെ. അത് കണ്ടപ്പോൾ ഐശ്വ ഭയങ്കര ഹാപ്പി, ഇത്രയും മുട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനങ്ങനെ മുട്ടായൊന്നും അധികം കൊടുക്കാറില്ല. പിന്നെ നമ്മൾ കേക്ക് ഇക്കാൻ്റെ കസിൻ്റെ അടുത്ത് നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കും ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉള്ള കാരണം അവർ നമുക്ക് കുറച്ച് ഹോം മെയ്ഡ് ചോക്ലേറ്റ് മോക്ക് സ്പെഷ്യലായിട്ട് അയച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടൊരു ചെറിയൊരു കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുക. കേക്ക് ശരിക്കും മേടിക്കേണ്ടതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്തത്. അപ്പോൾ ഇക്കാരണം എന്തായാലും അവർക്കൊരു കേക്ക് കട്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാവും. എന്തായാലും നമുക്കൊരു കേക്ക്, സിമ്പിളായിട്ടൊരു ചെറിയ കേക്ക് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണിത്. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു വയസ്സിലെ ബർത്ത്ഡേ നല്ല രീതിക്ക് അവൾ അലമ്പാക്കി തന്നു. അപ്പോൾ അതിന് ശേഷം അവൾക്ക് കുറച്ച് അറിവ് വെച്ചിട്ടുള്ള ബർത്ത്ഡേ ആണിത്. അപ്പോൾ ഇനി നമുക്ക് ഐശ്വിനെ റെഡിയാക്കി. കഴിഞ്ഞിട്ടുണ്ട്. അവളെ ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും ഒക്കെ വായിൽ കേക്കൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നുള്ള നമുക്ക് ഈ പുളിമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിൽക്കാണിത്. ഇതാ ഇത് കുറേശ്ശേ ആയിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മൊത്തമായിട്ട് ഇതിൽ ഒഴിക്കുന്നെങ്കിൽ അങ്ങനെ ഒഴിക്കാം, അല്ല കുറച്ച് മാറ്റി വയ്ക്കുന്നെങ്കിൽ മാറ്റി വെച്ചതിന് ശേഷം, മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്താലും ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ ഞാനിതിപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ തന്നെയാണ് കഴിക്കുന്നത്, എന്നാലും
അതിൻ്റെ കംപ്ലീറ്റ് വേണമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഗ്ലാസ് പേപ്പർ വെച്ച് ഒട്ടിച്ചിട്ടാണ് അതിനകത്തേക്ക് ഇത് വെച്ചത്. അപ്പോൾ ഇതൊന്ന് ടൈറ്റായിപ്പോയി. ഫ്രിഡ്ജിലും കൂടെ വെച്ചൊന്ന് സെറ്റാക്കിയപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ടൈറ്റായിപ്പോയി. അപ്പോൾ ഇതൊന്ന് ഊരിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ഇതിപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കാണാൻ തന്നെ സൂപ്പറായിട്ടുണ്ട്. ഇത് ഫ്ലോപ്പായി പോകുന്ന വെച്ചാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ബൗള് പോലത്തെ ഒരു പാത്രം എടുത്തത് ഇത് വെക്കാൻ വേണ്ടിയിട്ടും. അഥവാ ഇതൊക്കെ ഒന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ശരിക്കും ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ഇതിനു മുമ്പ് ഇതിൻ്റെ റെസിപ്പി ചെയ്തിട്ടില്ല. ഇത് ഇത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അടിപൊളിയായി, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയ ലെയറൊക്കെ കണ്ടില്ലേ. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ലെയറായിട്ട് തന്നെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മുന്നേ ഇട്ടിട്ടുള്ള റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഈ ഐഷുവിൻ്റെ ഈ ബർത്ത്ഡേ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, താങ്ക് യു. ഒന്നു പഴക്ക. Bye bye.